ഒരു വീട്ടിലെ 3 പേരും രോഗബാധിതരാണ്. പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ കാണുന്ന ഒരാളും ഇതൊന്ന് ഷെയർ ചെയ്യാതെയും സഹായിക്കാതെയും പോകരുതേ സഹോദരങ്ങളെ, അഭ്യർത്ഥനയാണ്. മുഹമ്മദ് സ്വാലിഹ് എന്ന 13 വയസ്സ് മാത്രം പ്രായമുള്ള ഹാഫിലാവാൻ പഠിക്കുന്ന ഈ പൊന്നുമോന് നെഫ്രോട്ടിക് സിൻഡ്രോം എന്ന കിഡ്നി രോഗം ബാധിച്ച് 3 കൊല്ലമായി ചികിത്സയിലാണ്. ഉമ്മയാവട്ടെ അൾസർ രോഗബാധിതയാണ്. ഇപ്പോൾ വീണ് കാലൊടിഞ്ഞ് അതിന്റെ ചികിത്സയിലുമാണ്. ഉപ്പാക്കാവട്ടെ മാരകമായ കരൾ രോഗം ബാധിച്ച് 1 കൊല്ലമായി ചികിത്സയിലാണ്. നമ്മൾ സഹായിക്കുകയല്ലാതെ ഈ കുടുംബത്തിന് യാതൊരു വഴിയുമില്ല സഹോദരങ്ങളെ. 25 ലക്ഷത്തോളം വേണം എന്റെ മോനിക്ക് ചികിത്സയ്ക്ക്. ഞങ്ങളെ കൊണ്ടൊരു നിവൃത്തിയില്ല. എന്റെ ഭർത്താവിന് 1 വർഷത്തോളമായി 2 ലിവറിന് കംപ്ലൈന്റ് ആയിട്ട് ഞങ്ങൾ വാടക കെട്ടിടത്തിൽ കിടക്കുന്നു. ഞാൻ വീണ് കാലൊടിഞ്ഞ് കിടക്കുകയാണ്. കമ്പിയിടണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് ഞങ്ങളെ കൊണ്ട് ഒരു നിവൃത്തിയില്ല. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഞങ്ങളെ ഒന്ന് സഹായിക്കണമേ. ഒരു നിവൃത്തിയുമില്ലാത്ത കുടുംബമാണ്. ചികിത്സക്ക് 1 രൂപ പോലും എടുക്കാനില്ലാത്ത അവസ്ഥയാണ് സഹോദരങ്ങളെ. ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് ഹാഫിലാവുക എന്നുള്ളത്. സഹോദരങ്ങളെ, എല്ലാവരും നമ്മളെ കൊണ്ട് കഴിയുന്നത് 1 രൂപ കൊണ്ടാണെങ്കിൽ 1 രൂപ കൊണ്ട്, ഒരു ഷെയർ കൊണ്ടാണെങ്കിൽ 1 ഷെയർ കൊണ്ട് എല്ലാവരും